ബാലാമണിയമ്മയുടെ സഹപാഠികൾ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഓണനാളൂരിനിന്നിട്ടാമനീറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതിന്റെ ഓണനാളൂരിനിന്നിട്ടാമനീറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതിന്റെ പൊന്നോട് പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ പാണർക്കളിയുടെ പാട്ടും തൊടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ പാണർക്കളിയുടെ പാട്ടും തൊടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ ചെമ്പിൽ താഴ്വഴിയിലും കാലത്തെ പൂവട ആറിയല്ലോ തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെടിപ്പാടുകൾ വന്നുപെട്ടു തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെടിപ്പാടുകൾ വന്നുപെട്ടു വാടിക്കുഴഞ്ഞു ഞാനോണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം ചൂടേ അണിഞ്ഞോരടിച്ചാന്തിൻ മണ്ഡല കോഴികൾ താറുമാറാക്കി വിട്ടു എണ്ണാവിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുൻതളത്തിൽ എണ്ണാവിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുൻതളത്തിൽ അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറു കൂട്ടം കറിക്കരികിൽ ഒറ്റയ്ക്കിരുന്നുണ്ണ അമ്മയോ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം ഒറ്റയ്ക്കിരുന്നുണ്ണ അമ്മയോ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം കൂട്ടുകാരനെന്തോ പറ്റിയെന്ന അല്ല വീട്ടുകാർ വിട്ടയച്ചിലയെന്നാം പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ ചെന്നു വിളിക്കാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ട് ചുറ്റുകോടി ചെന്നു വിളിക്കാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ട് ചുറ്റുകോടി എന്തുകൊണ്ടച്ഛനു തെറ്റി ചുടഞ്ഞു പോയെന്തിനെ മെല്ലെ ചിരിച്ചതമ്മ മേൽക്കുമേൽ വാഴും മുഖവുമായി ദൂരേക്ക് നോക്കിയുമോർത്തുഴന്നു നിൽക്കേ എന്തുകൊണ്ടച്ഛനു നെറ്റി ചുളിഞ്ഞപ്പോ എന്തിനെ മെല്ലെ ചിരിച്ചതമ്മ. കാറ്റോ Iya.